ഫുട്ബോൾ പ്രേമികൾക്ക് ഇനി ആഘോഷത്തിന്റെ രാവുകൾ. പന്നേങ്കണ്ടി ഫ്രണ്ട്സിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല 7th ഫുട്ബോൾ ടൂർണമെന്റ് നാളെ രാത്രി കൃത്യം 7 മണിക്ക് കൊളച്ചേരി പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ ഫ്രണ്ട്സ് പന്നേങ്കണ്ടി നടത്തുന്ന PP റാഫിക് മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്ക് വേണ്ടിയും പാലോട്ടിൽ മുഹമ്മദ് കുഞ്ഞി റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള 1ാമത് ഫ്ലഡ് ലൈറ്റ് 7th ഫുട്ബോൾ ടൂർണമെന്റ് നാളെ ഞായറാഴ്ച രാത്രി 7 മണി മുതൽ കൊളച്ചേരിമുക്ക് മിനി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. ആവേശകരമായ ഫുട്ബോൾ മത്സരങ്ങൾ വീക്ഷിക്കുവാൻ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെ ഞങ്ങൾ നാളെ കൊളച്ചേരി മിനി സ്റ്റേഡിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അവസാന മിനുക്ക് പണിയിലാണ് സംഘാടക സംഘത്തിന് ഉള്ളത്. ആവേശകരമായ ഫുട്ബോളിന്റെ മുഴുവൻ ആവേശവും ആവാഹിച്ചുകൊണ്ട് നാളെ രാത്രി കൊളച്ചേരി മിനി സ്റ്റേഡിയത്തിൽ പന്നേങ്കണ്ടി ഫ്രണ്ട്സ് ഒരുക്കുന്ന ആവേശകരമായ ഫുട്ബോൾ മത്സരം നാളെ രാത്രി കൃത്യം 7 മണിക്ക് ആരംഭിക്കുകയാണ്.